The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Namaste. Kaise ho bachcho aap log? Acche ho? Safe ho? कैसी चल रही है आप लोगों की पढ़ाई? अच्छी तरह चल रही है ना? सब लोग अच्छी तरह से एंजॉय भी कर रहे हैं और पढ़ाई भी कर रहे हैं, सही कहा ना मैंने? देखो कितनी जल्दी नवंबर भी खत्म होने को आया, नहीं तो पिछले साल हम लोग इस समय क्या थे, हम लोग कलोत्सव में बिजी थे, हम लोग स्टेट के लिए तैयारी कर रहे थे। तो जिंदगी में कभी कभी हम लोग जैसे सोचते हैं वैसा नहीं होता, ले नाम एंत विचारू अदे संभव। लेकिन किसी भी स्थिति में हम लोगों को अपने अच्छी तरह से उसमें हम लोग अपने आप को किस तरह से एडजस्ट करते हैं या किस तरह से ढाल सकते हैं, ये आप लोगों को सीखना है। जिंदगी से कभी हार नहीं मानना है। जैसे हमारे शिवमंगल सुमन की जो कविता है ना, हम लोग जो भी पढ़ रहे हैं, कौन सी? यस, तूफानों की और घुमा दो नाविक है? उस तरह जिंदगी में क्या बहुत सी मुश्किलें आएंगी आप लोगों को, हमने कभी सपने में भी नहीं सोचा था ना 2020 को एक ऐसी स्थिति आएगी जब आपको घर में बैठ के पढ़ना होगा, टीचर्स लोग आप लोगों को मोबाइल में पढ़ाएंगे, कभी किसी ने सोचा नहीं था। इसीलिए हमेशा हम लोगों को अपने आप प्रिपेयर होना है और उसी तरह अपने आप को एडजस्ट करना है। ओके, तो अभी 3 महीने के बाद आप लोग सब 10वीं कक्षा में चले जाओगे। अभी आप लोगों को इस साल स्कूल में आने का भाग्य मिलेगा कि नहीं भगवान जाने, लेकिन जो भी है उसी से खुश रहो। आप लोगों का भी ऑनलाइन क्लासेस चल रहा है तो आपका ड्यूटी क्या है? अच्छी तरह से पढ़ाई कर रहे, टीचर्स लोग आप लोगों को पूरी तरह से सपोर्ट कर रहे हैं ना, आप लोगों को फोन कर रहे हैं, आप लोगों के प्रॉब्लम्स को समझ रहे हैं, एग्जाम्स रख रहे हैं, नोट्स भेज रहे हैं, तो आप भी उसी के साथ टीचर्स लोगों के साथ ही मिलकर अपनी जिस तरह से आप हमेशा पढ़ाई करते थे स्कूल में आके, वैसे ही पढ़ाई कर रहे हैं। समझ में आ गया आपको मैं क्या बोलना चाहती हूँ? जिंदगी में बहुत सी मुश्किलें आएंगी, लेकिन उसका हमेशा साहस और धैर्य के साथ सामना करना। അതല്ലേ നമ്മുടെ ലെസൺ? നമ്മുടെ പോയം, നമ്മുടെ ശിവമംഗൽ സുമൻ പറയുന്നത് എന്താണ്? ജീവിതത്തിൽ പലതരം പ്രോബ്ലംസ് വരും, പക്ഷെ അതിനെ ഫേസ് ചെയ്യണം. ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ലാസ്റ്റ് ക്ലാസ് പറഞ്ഞില്ല എന്താണ്? ജീവിതം ഒരു സമുദ്രം പോലെയാണ്, സാഗറിനെ പോലെയാണ്. സാഗറിൽ പലതരം പ്രോബ്ലംസ് വരില്ല, എങ്ങനെ ടൈഡ്സ് ആയിട്ടും അതേപോലെ തന്നെയാണ്, ഭയങ്കര മീൻസ് വേവ്സ് എല്ലാം ചില സമയത്ത് ഭയങ്കര ഹൈ വേവ്സ് ആയിരിക്കും, കൊടുങ്കാറ്റ് വരും. പക്ഷേ അതിൽ പോകുന്ന യാത്ര ചെയ്യുന്ന ഈ ഷിപ്പ് ആയാലും ശരി, അതേപോലെ തന്നെ ചെറിയ ചെറിയ തോണിയാണെങ്കിൽ അവർ പിന്മാറും, അല്ല അവർ ഫേസ് ചെയ്യും. അപ്പൊ ജീവിതം ഇവിടെ ഒരു തോണിയെ പോലെയാണ്, അതൊന്ന് ഓടരുത്, അതിനെ ഫേസ് ചെയ്യൂ എന്നാണ് കവി പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ആ ചാപ്റ്റർ? ടീച്ചർ 2 പാരഗ്രാഫ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അത് മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാം, ഇന്ന് തീർക്കാം, ഇനി 2 പാരഗ്രാഫ്സ് കൂടി ഉണ്ട്, നമുക്ക് തീർക്കാം. സബ്ലോം തയ്യാർ ഹേ, പെൻസിൽ സബ് റെഡി ഹേ? തോ പിച്ചലേ ബാർ ഹം ലോഗോ നെ ക്യാ മൈനെ ആപ്കോ ക്യാ ബതായാ താ, സിന്ദഗി മേ ജോ മുഷ്കിലോ കി ജോ കഠിനായിയോ കാ സമയ ആതാ ഹേ, സിന്ദഗി മേ കബി കബി മിൽതാ ഹേ, ജീവിതത്തിൽ ചിലപ്പോഴേ പ്രോബ്ലംസ് വരുള്ളൂ, പക്ഷേ പ്രോബ്ലംസ് വന്നാൽ അതൊന്ന് ഓടരുത്, അതിനെ ഫേസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ആപ് മേ കിത്ന സാഹസ് ഹേ, ആപ്കെ സാഹസ് കോ തോൽനേ കാ സഹി സമയ ഹേ, അളവ് നോക്കാനുള്ള സമയമാണ്, പതിന്ന് പേടിച്ച് ഓടരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പാരഗ്രാഫ് പറയാം, റെഡി? യേ അസീം നിജ് സീമ ജാനി, അസീം പറഞ്ഞ എന്താണ്? അനന്തമായ, അങ്ങനെ സമുദ്രം നിങ്ങൾ കണ്ടിട്ടുണ്ട്, സമുദ്രത്തിന് എന്തെങ്കിലും സീമയുണ്ടോ? സീമ പറഞ്ഞ എന്താണ്? ഒരു ഒരു ലിമിറ്റ് ഉണ്ടോ സമുദ്രത്തിൽ? നമ്മൾ എവിടുന്ന് കണ്ടാലും ലിമിറ്റ് ഇല്ലാത്തൊരു സംഭവമല്ലേ? പക്ഷെ ഇവിടെ പറയുന്നത് സമുദ്രത്തിനും അറിയാം ലിമിറ്റ് എവിടെയാണെന്ന്, ബിക്കോസ് സമുദ്രത്തിന് അറിയാം, മനുഷ്യൻ പേടിച്ചു പോകുന്നില്ല, മനുഷ്യന് കഴിവുണ്ട് സമുദ്രത്തിനെ ഫേസ് ചെയ്യാൻ, സമുദ്രത്തിനും അറിയാം. അതിന്റെ നിജ് നിജ് പറഞ്ഞ സ്വയം,
സീമാ ജാനെ ലിമിറ്റ് അറിയാം, സമുദ്രത്തിന്റെയും സീമ അറിയാം. അസീം പറഞ്ഞ എന്താണ്, അനന്തമായ കിടക്കുന്ന ഈ സമുദ്രത്തിനും സ്വന്തം കഴിവ് എന്താണ്, സ്വന്തം എവിടെയാണ് അതിന്റെ ലിമിറ്റ് എവിടെയാണെന്ന് സമുദ്രത്തിനും അറിയാം. സാഗർ ബിയെ പേച്ചാനെ, സാഗറിനും അറിയാം, സമുദ്രത്തിനും അറിയാം, മനുഷ്യനും അറിയാം. ഓക്കെ, പുത്ലേ മാനവ്, മനുഷ്യൻ ഇവിടെ എന്താ കമ്പയർ ചെയ്തിരിക്കുന്നൊരു മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കളിപ്പാട്ടം. മനുഷ്യ പഞ്ചഭൂത തത്വങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയത്, അതിലൊരു മണ്ണും ഒരു ഭാഗമാണ്. അറിയാലോ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഈ നമ്മുടെ ബോഡി അവസാനം മണ്ണിൽ തന്നെ പോകുന്നു. അതെല്ലാം നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാകുമല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇവിടെ പറയുന്നത് മനുഷ്യ ശരീരം എന്താണ്, ഒരു സാധാരണ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കളിപ്പാട്ടം പോലെയാണ്. പക്ഷേ ഇത്ര വലിയ സമുദ്രത്തിനെ പേടിച്ച് പിന്മാറുന്നുണ്ടോ? മനുഷ്യനറിയാം ഈ സമുദ്രത്തിന്റെ വലിയൊരു തിരമാല വന്നാൽ മണ്ണ് ഒലിച്ചു പോകും പോലെയാണ് മനുഷ്യനും പോകും. പക്ഷെ പേടിക്കോ, എത്ര വലിയ തിരമാല വന്നാലും എത്ര വലിയ ടൈഡ്സ് വന്നാലും മനുഷ്യൻ പിന്മാറുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് മനുഷ്യന്റെ കഴിവ് എന്ന് പറയുന്നത്. അപ്പൊ ലൈഫിൽ പല പ്രോബ്ലംസ് വന്നാലും അതിനെ നമ്മൾ ഫേസ് ചെയ്യുന്ന പറയുന്നത് കബീന മാനി ഹാർ, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഈ മനുഷ്യൻ ഒരിക്കലും തോൽവി സമ്മതിച്ചിട്ടില്ല. തോൽവി തോറ്റുപോയി, അയ്യോ പോകുന്നില്ല, സമുദ്രത്തിൽ പോകുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രോബ്ലംസ് വന്ന അയ്യോ പറ്റുന്നില്ല എന്ന് ഒരിക്കലും തോൽവി സമ്മതിച്ചിട്ടില്ല. തുഫാനോ കിയോർ കുമാദോ നാവിക് നിഷ്പത്വാർ, അത് കാരണം കൊണ്ട് വരട്ടെ, എന്ത് ടൈഡ്സ് വന്നാലും വരട്ടെ, എന്ത് പ്രോബ്ലംസ് വന്നാലും വരട്ടെ, നമ്മൾ മനുഷ്യൻ ഒരു മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. പക്ഷെ എത്ര വലിയ തിരമാല വന്നാലും മനുഷ്യനെ നശിപ്പിക്കാൻ പറ്റില്ല, ഒരിക്കലും തോൽവി സമ്മതിക്കില്ല. അത് കാരണം കൊണ്ട് ഫേസ് ചെയ്യൂ, കൊണ്ടുപോകൂ ആ പങ്കായം കൊണ്ട്, അവിടെ പോകൂ, ആ തൂഫാൻ, ആ കൊടുങ്കാറ്റ്, ആ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യൂ എന്ന് ശിവമംഗൽ സുമൻ പറയുന്നു. ഞാൻ തക്ക സബ്കു സമജ് മേ ആ ഗയാ, ഞാൻ സമുദ്ര തക്ക സാമന കർ റഹ മനുഷ്യൻ, മനുഷ്യൻ എത്ര വലിയ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാൻ പറ്റും. പക്ഷെ മനുഷ്യൻ എന്താണ്, വലിയ റോബോട്ടാണോ, വലിയ വലിയ പവറാണോ? അല്ല, സാധാരണ ഒരു മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ, ഒരു പ്രാണിയാണ്. പക്ഷെ ഒരിക്കലും തോൽവി സമ്മതിച്ചിട്ടില്ല. നെക്സ്റ്റ്, സാഗർ കി അഗ്നി ക്ഷമത, സാഗറിന് സമുദ്രത്തിന് സ്വന്തം ഒരു കഴിവുണ്ട്. ക്ഷമത പറഞ്ഞ കഴിവുണ്ട്, സമുദ്രത്തിന് അറിയാം സമുദ്രത്തിന് ഒരു കഴിവുണ്ട്. അപ്പൊ മാജി ബി കപ്തക്ത, മാജി പറഞ്ഞ എന്താണ്, ഈ തോണിക്കാരൻ, തോണി നടക്കില്ലേ, തോണി ചെയ്ത് നമ്മൾ നാവിക് പറഞ്ഞില്ല, അതേപോലെ തന്നെ മാജി തോണിക്കാരൻ കപ്തക്താഹെ, ധക്ന പറഞ്ഞ എന്താണ്, ക്ഷീണം, ക്ഷീണം. എത്ര സമുദ്രത്തിനുള്ളിൽ പോയിട്ടാണ് മീൻ പിടിക്കാൻ പോകണം നിങ്ങൾക്ക് അറിയോ? എത്ര ടൈറ്റ്സിലാണ് പോകുക? സാധാരണ ഒരു തോണിയിൽ പോകുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരെത്ര പങ്കായം കൊണ്ട് ചെയ്താലും അവർക്ക് ക്ഷീണം തോന്നില്ല. കപ്തക്താഹേ, ക്ഷീണം തോന്നില്ല. സമുദ്രത്തിന് സ്വന്തം ഒരു കഴിവുണ്ട്, സമുദ്രം ഭയങ്കര പവർഫുൾ ആണ്. പക്ഷെ മനുഷ്യൻ, ആ തോണിക്കാരൻ ക്ഷീണിതനാകില്ല, ടയേർഡ് ഫീൽ ചെയ്യുന്നില്ല. ജപ്തക് സാസോമേ സ്പന്ദൻ, ശ്വാസത്തിൽ മിടുപ്പുണ്ടോ, സ്പന്ദനമുണ്ടോ? ഒരു മനുഷ്യന് എപ്പ വരെ സ്പന്ദനമുണ്ടോ, മിടുപ്പുണ്ടോ, ഉസ്കെ ഹാത്ത് നഹി റുക്തേ ഹേ, ഈ കൈ അവരെ നിൽക്കില്ല. സി, അപ്പൊ ഈയിടെ ഞാൻ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, എവിടെയോ ഒരു ഇങ്ങനെ വെള്ളപ്പൊക്കോ എന്തൊക്കെയോ വന്നിട്ട് പ്രശ്നമായിട്ട് സമുദ്രത്തിലെല്ലാം ആൾക്കാർ, ഈ ഫിഷർമാൻസ് എല്ലാം പെട്ടുപോയിട്ട് അവിടെ 15 days വരെ ആ സമുദ്രത്തിൽ വിത്തൌട്ട് ഫുഡ് ആൻഡ് വാട്ടർ അവര് അവരുടെ തോണിയിൽ തന്നെ അവരിങ്ങനെ പോയി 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 ആരൊക്കെ വലിയ വലിയ ബോട്ടിലും ഷീപ്പിലും വന്നിട്ട് അവരെ രക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ന്യൂസിലെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഈ വലിയ വലിയ ഈ ഫുൾ മൂൺ ടൈഡ്സിലെല്ലാം, സമുദ്രത്തിൽ ടൈഡ്സിലെല്ലാം വരുമ്പോൾ പ്രത്യേകം ന്യൂസിലെല്ലാം വരാറില്ലേ, മീൻ പിടിക്കാൻ പോണ്ടാവുന്നുണ്ട്. അപ്പൊ എത്ര പേര് അതൊന്നും കറക്റ്റായിട്ട്, ചില ആൾക്കാർ പോകും, പക്ഷെ അവർക്ക് ജീവിക്കണം, അവർക്ക് വേറെ വഴിയില്ല. ആ ഒരു അവസ്ഥ വരുമ്പോൾ അവർ പേടിക്കാതെ പോകുകയാണ്. കൊറേ ചില സമയത്ത് ചില ആൾക്കാർ നമ്മൾ കാണാറുണ്ട്, തോണി മരിഞ്ഞ് ആൾക്കാർ മരിച്ചു. ചില ആൾക്കാർ എത്രയോ ദിവസങ്ങൾ കെട്ടിട്ടും ആ സമുദ്രത്തിൽ തന്നെ ഇങ്ങനെ പോയി പോയി രക്ഷപ്പെടുത്താറുണ്ട്, നിങ്ങൾ ന്യൂസിലെല്ലാം കാണാറില്ലേ. അപ്പൊ ഇവിടെ പറയുന്നത് ഇത്ര വലിയ സമുദ്രമായിട്ടും എപ്പ വരെ തോണിക്കാരന് ഹൃദയത്തിൽ മിടുപ്പുണ്ടോ, ജീവനുണ്ടോ, ഒരിക്കലും ടയേർഡ് ആകില്ല, ഒരിക്കലും ഫെയിലിയർ സമ്മതിക്കില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഉസ്കെ ഹാത്ത് നഹി റുക്തേ ഹേ, കൈ നിൽക്കില്ല, പങ്കായം ഇങ്ങനെ തുനഞ്ഞോണ്ടേ പോകും, പങ്കായം കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇസീഹെ ബൽപർ, ഈ ഒരു മനസ്സിന്റെ ആ ഒരു ശക്തിയാണ്, ഇതിന്റെ ഒരു സ്ട്രോങ്, ഇതിന്റെ ഒരു വിശ്വാസം കൊണ്ടാണ് പാർക്കർ ഡാലെ ക്രോസ് ചെയ്തു സാത് സാഗർ പാർ, 7 ഓഷ്യൻ ക്രോസ് ചെയ്തു.
നമ്മുടെ പണ്ട് കൊളംബസ്, ഇവരെല്ലാം സമുദ്രങ്ങൾ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഒന്നും അറിയാത്ത ആൾ, ഇന്നൊക്കെ പല കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. കോമ്പസും അതേപോലെ തന്നെ പലതരം സംഭവങ്ങളുണ്ട്. ഓരോരോ കൺട്രി സമുദ്രത്തിൽ പോകുന്നുണ്ട്. ഈ നമ്മുടെ ഓഷ്യൻസിലെല്ലാം ആൾക്കാർ യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് പല കൺട്രീസിൽ നിന്ന് ആൾക്കാർ സമുദ്ര വഴിയിലാണ് ഓരോരോ സ്ഥലത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിലെ 7 സമുദ്രം, പണ്ടത്തെ നമ്മുടെ ഒരു ബിലീഫ് ആണ് 7 കടൽ ക്രോസ് ചെയ്ത് വന്നു എന്ന് പറയില്ലേ, അങ്ങനെ 7 കടലുകൾ ക്രോസ് ചെയ്ത് എത്തിയിട്ടുണ്ട് ആൾക്കാർ. അന്ന് 7 സമുദ്രം അവർ ക്രോസ് ചെയ്ത് വന്നിട്ട് അവരെ മനസ്സിൽ വിശ്വാസമാണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ പ്രോബ്ലംസും നമ്മൾ അതിനെ ഫേസ് ചെയ്യാം. അതാണ് പണ്ട് കാലത്ത് നമ്മൾ പറയുന്നത്, 7 ഓഷ്യൻ ക്രോസ് ചെയ്തിട്ട് വന്നു എന്ന്. അപ്പൊ ആ കാലഘട്ടത്തിൽ ആ ഒരു വിശ്വാസമാണ്. ഇന്നിപ്പോ പലതും ആൾക്കാർക്ക് വിശ്വാസം, ബിക്കോസ് പലതരം ടെക്നോളജിക്കലി ഇംപ്രൂവ്മെന്റ് ഉണ്ട്. അപ്പോ ആൾക്കാർക്ക് ആ ഒരു ധൈര്യമുണ്ട്, എന്ത് പ്രോബ്ലംസ് വന്നാലും ഫേസ് ചെയ്യും. അപ്പോ അങ്ങനെ തന്നെ ജീവിതത്തിൽ സ്പന്ദനമുള്ളവരെ അവര് അതിന് ഫേസ് ചെയ്തിരിക്കും, യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. സൂഫാനോ കിയോർക്കു മാതു നാവിക് നിഷ്പത്വ, ലാസ്റ്റിൽ പറയുന്ന ഫേസ് ചെയ്യൂ. നിങ്ങളുടെ പങ്കായം ആ കൊടുങ്കാറ്റിനിടയ്ക്ക് കൊണ്ടുപോകൂ, ഓടണ്ട, തിരിച്ചു പോകണ്ട, അതിനെ ഫേസ് ചെയ്യൂ. വരുന്ന പ്രോബ്ലംസിനെ ഫേസ് ചെയ്യൂ, ധൈര്യത്തോടെ ഫേസ് ചെയ്യൂ, അല്ലാതെ ഓടണ്ട. യാത്ര സബ്കു സമജ് മേ ആ ഗയാ, ഈസി ഹേ നാ പോയം? തോ യഹാ കവി ക്യാ കഹതേ ഹേ, ഹമേശാ മനുഷ്യ കോ സാഹസ് ഓർ ധൈര്യ കെ സാത്ത് ഹർ മുഷ്കിലോ കാ സാമന കർണ. എന്താണ് സാഹസ് ഓർ ധൈര്യ കെ സാത്ത് ഹമാരേ ജിന്ദഗി മേ ആനെ വാലി ഹർ മുഷ്കിലോ കാ സാമന കർണ, ഉസ്സെ ഡർ കേ ഭാഗ്ന നഹി. ജിന്ദഗി ഹമേശ ഏക് സാഗർ കി തരഹ ഹൈ, ഏക് സമുദ്ര കി തരഹ ഹൈ. ഉസ്മേ ജിസ് തരഹ സാഗർ മേ ബഹുത് സി മുഷ്കിലായ ബഹുത് സി കഠിനായി ആതി ഹൈ, ജൈസേ ലഹരേ ബഡി ബഡി ലഹരേ ആതി ഹൈ, ജ്വാർ ബഡ്ത ഹൈ, ഉസി തരഹ മനുഷ്യ കെ ജീവൻ മേ ഭി ബഹുത് സി മുഷ്കിലേ ആതി ഹൈ, ലേക്കിൻ ഉസ്സെ ഹമേ ഡർ കേ ഭാഗ്ന നഹി ചെയ്യേ. ഹമേശ മനുഷ്യക്കോ ഏക് ഐസാ അവസർ മിൽത്ത നഹി ഹൈ, ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല ജീവിതത്തിൽ, പ്രോബ്ലംസ് വരുന്ന അവസരം കിട്ടില്ല. പക്ഷെ കിട്ടിയാൽ അതിന്ന് ഓടാൻ പാടില്ല, അതിനെ ഫേസ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ നിങ്ങൾക്ക് എത്ര ധൈര്യശാലിയാണ്, നിങ്ങൾക്ക് എങ്ങനെ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാൻ പറ്റും. അച്ഛ പോയം ഹന ആപ് ലോഗോ കോ അച്ഛാ ലഗാ യേ പോയം, ജോ ഭി ഇസ്കേ മീനിംഗ്സ് ഹൈ ആപ് ലോഗ് മലയാളം മേ ലിഖോ, ഓർ ഇസ്കാ ജോ അർത്ഥ ഹൈ ആശയ ഹൈ മേ ആപ്കോ ഹിന്ദി മേ ഭേജ് ദൂ. तो अभी बहुत बड़े गैप के बाद मैं देख रही हूँ कि आप लोग बराबर पढ़ाई नहीं कर रहे हैं. वाली गैप वह पढ़पन डीवियेट आई एल एल वीडियोस शिका टीचर फोन या कुछ कुटेड़ या विदि ए मनसो ओके फैल टीचर फैल कंप्लीट या नोट्स अच्छे ओके बी सेफ बाय.